എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മിനിയുടെ ഫുട്ബോൾ ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന 2022 ഖത്തർ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള ബ്രസീൽ ടീമിനെ കോച്ച് ഡിറ്റെ പ്രഖ്യാപിച്ചു. ഒക്ടോബർ 8-ാം തീയതി പുലർച്ചെ 5 മണിക്കാണ് ബ്രസീൽ വെനിസ്വലെ മത്സരം നടക്കുന്നത്. ഒക്ടോബർ 11-ാം തീയതി പുലർച്ചെ 2:30 AM ബ്രസീലും കൊളംബിയയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം നടക്കുന്നത്. ഒക്ടോബർ 15-ാം തീയതി പുലർച്ചെ 6 മണിക്കാണ് ബ്രസീലിൻ്റെ 3-ാം മത്സരം, അഥവാ ഒക്ടോബർ മാസത്തിലെ 3-ാം മത്സരം. ആ മത്സരത്തിൽ എതിരാളികൾ ഉറുഗ്വായാണ്. ഈ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള ബ്രസീൽ ടീമിനെ ഒന്ന് നമുക്ക് നോക്കാം. ഈ സ്ക്വാഡിൽ നിന്നും വ്യക്തമാകുന്ന ഏറ്റവും ശുഭകരമായ വാർത്ത എന്തെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് താരങ്ങളെയെല്ലാം ബ്രസീൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോൾ കീപ്പർ സ്ഥാനത്ത് അലിസൺ ബക്കറും ആൻഡേഴ്സണും എവർട്ടനുമാണ്. പ്രതിരോധ നിരയിൽ എമേഴ്സണും ഡാനിലോയും അലക്സാൻഡ്രോയും അറാനയും തിയാഗോ സിൽവയും മിൽറ്റിയും മാർക്കിഞ്ഞോയും വെരിസിമോയും അണിനിരക്കും. ബ്രസീലിൻ്റെ മധ്യനിര നയിക്കാൻ ടിറ്റെ തിരഞ്ഞെടുത്തത് ഇവരെയാണ്: കസമീറോ, ഫെബിഞ്ഞോ, ഫ്രെഡ്, എവർട്ടൺ റിബാരോ, ലിക്കോസ് പിക്കേറ്റോ, ഗ്ലിസോൺ എന്നിവരെയാണ്. മുന്നേറ്റ നിരയിൽ നെയ്മറും ഗബിഗോലും ആന്റോണിയോയും ഗബ്രിയേൽ ജീസസും റിച്ചാർലിസണും മാത്യൂസ് കുഞ്ഞയും റാഫിനിയോയുമായിരിക്കും. കായിക ലോകത്തെ കൂടുതൽ വാർത്തകൾക്കു വേണ്ടി നമ്മുടെ ഈ ചാനൽ എല്ലാ കൂട്ടുകാരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കായിക ലോകത്തെ പുതിയ വാർത്തകളുമായി നമുക്കിനിയും കാണാം. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.